കണ്ടില്ലേ ഔക്കാന്റെ മോളാ ബാപ്പാന്റെ സ്വർണ്ണ കനിയാന്ന് ആങ്ങള മാർക്കൊക്കെ ബീര്യ ഉമ്മാന്റെ എംബ്രി ബോളാന്ന് പഠിക്കുന്ന വലിയതോ സ്ഥലത്താന്ന് അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലോ അല്ലേ ഹൈറ് അടക്കത്ത് നടക്കുന്ന മോളെ നിന്നെ ഒതുക്കത്തിൽ കഥയിലെ റാണിയാക്കാം അത് കഴിഞ്ഞോളപ്പം ജീവിച്ച് തീർത്താല് ഭൂമിയിലെ സ്വർഗം ഞാൻ പൊരയിലാക്കും കൽക്കണ്ട കനിയെ കരളിന്റെ കഷ്ണേ ഉമ്മാന്റെ മരുമോളായി പോരുന്നു നീ ഞാനൊച്ച മോന നാദാഴ്ചന്നാന്ന് വലിയില്ല കുടിയില്ല ചൊത്തയല്ല പണി നല്ല ചോറ ഒരു മുറി പീടിയ ഉമ്മാന്റെ പൊരയുടെ പയ്യാമ്പലത്ത അപ്പോൾ അറിയാം അനക്ക് ഞാൻ മാണ്ടാന്ന് ബ്രോ വാട്ട് ഡിഡ് യു സേ അനക്ക് ഞാൻ മാണ്ട ഉളുപ്പില്ലാത്തോനെ പയ്യ നടന്നിട്ട് കാര്യയില്ല ബാപ്പാന്റെ അനിയൻ ഒടുക്കത്തെ ചൊറയാ ഇവിടിപ്പൊ കണ്ടാല് കുലുമാലാന്ന് നേരം പോക്കാണ്ട് പൊടിമുട്ടി പോട് ഇക്കാക്ക കണ്ടിപ്പൊ മയ്യത്താന്ന് ബേജാറാ മോനെ മക്കാറക്കല്ലേ പൊരേല് വന്നിട്ട് ചോയ്ച്ചോയിഞ്ഞ് അല്ല